പാലക്കാട് തച്ചമ്പാറയിൽ ചികിത്സാ സഹായത്തിന്റെ പേരിൽ സിപിഎം പ്രാദേശിക നേതാവ് പണപ്പിരിവ് നടത്തി തട്ടിയെടുത്തതായി പരാതി. തച്ചമ്പാറ സ്വദേശി കുമാരന്റെ മകളുടെ ചികിത്സയ്ക്കായാണ് ലോക്കൽ കമ്മിറ്റി പണപ്പിരിവ് നടത്തിയത്. എന്നാൽ രണ്ടു വർഷങ്ങൾക്കിപ്പുറവും കുടുംബത്തിന് പണം നൽകിയില്ലെന്ന് പരാതി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. പാലക്കാട് തച്ചമ്പാറ സ്വദേശിയായ സഖാവ് കുമാരനാണ് തൻ്റെ മകളുടെ ചികിത്സയുടെ പേരിൽ ലോക്കൽ കമ്മിറ്റി അംഗത്തിൻ്റെ നേതൃത്വത്തിൽ പണപ്പിരിവ് നടത്തി തട്ടിയതായി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്കും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിക്കും ഉൾപ്പെടെയാണ് ഇദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. 35 വർഷമായി സിപിഎമ്മിൻ്റെ അടിയുറച്ച പ്രവർത്തകനാണ് കുമാരൻ. 2021 ഡിസംബറിൽ കുമാരൻ്റെ മകൾ അശ്വതി തീപ്പൊള്ളലേൽക്കുകയുണ്ടായി. 35% പൊള്ളലേറ്റ പെൺകുട്ടിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ പ്രവേശിപ്പിച്ച വേളയിൽ വലിയ തുക ആവശ്യമായി വന്നു, ചികിത്സയ്ക്കും മറ്റും വലിയ തുക ആവശ്യമായി വന്നു. ആ സമയത്ത് ഇത്തരത്തിൽ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ, തച്ചമ്പാറയിൽ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരിൽ നിന്നും മെമ്പർമാരിൽ നിന്നുമെല്ലാം പണപ്പിരിവ് നടത്തി എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ആ പണം ഒരിക്കലും ഈ കുടുംബത്തിന് നൽകിയതുമില്ല. കഴിഞ്ഞ 2 വർഷമായി അതിൽ 1 രൂപ പോലും ഈ കുടുംബത്തിന് നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ പേരിൽ നടത്തിയിട്ടുള്ള ഈ പണപ്പിരിവ് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം. ആ പണം എന്ത് ചെയ്തു, എത്ര രൂപ പിരിച്ചു എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത തങ്ങൾക്ക് വേണ്ടതുണ്ട്. മാത്രമല്ല ഇനി എന്തായാലും ആ പണം തങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത് തിരികെ ആരാണോ പണം നൽകിയ പാർട്ടി പ്രവർത്തകർ അവർക്ക് തിരികെ നൽകണമെന്ന് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സഖാവ് കുമാരൻ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന് അയച്ച പരാതി പിന്നീട് ജില്ലയിൽ അന്വേഷിക്കുന്നതിന് വേണ്ടി അയച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ജില്ലാ നേതൃത്വം അതിനെ ഒതുക്കി തീർത്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ സെക്രട്ടറിയോട് ആരാഞ്ഞപ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് ഇത്തരത്തിൽ പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഈ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗത്തോട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പണപ്പിരിവ് നടന്നു എന്ന് അദ്ദേഹവുമായി ആരാഞ്ഞപ്പോൾ അങ്ങനെ ഒരു പണപ്പിരിവ് നടന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. യാതൊരു തരത്തിലുള്ള പണപ്പിരിവും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തക്കതായ നടപടി ഉണ്ടാവണം. ഇങ്ങനെയൊരു പണപ്പിരിവ് ഏതായാലും പാർട്ടി നടത്തിയിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് തെറ്റാണ് എന്നുള്ളതാണ് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം ഏതായാലും പറയുന്നത്.